friends, welcome to Jenny F Craft. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഒരു സിമ്പിൾ ക്രാഫ്റ്റ് ആയിട്ടാണ്. ഫ്ലവർ ബേക്കിംഗ് ആണ് കേട്ടോ. അപ്പം ഇത് വളരെ സിമ്പിൾ ആണ്. എനിക്ക് ധൈര്യമായിട്ട് തന്നെ പറയാം. നമ്മളിത് പ്ലാസ്റ്റിക് ബോട്ടിൽ റീയൂസ് ഐഡിയ ആണിത്. അപ്പം വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതമർത്തി ഓൺ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കാം. എന്നാലേ ഈ ചാനലിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം കറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്നു ബാഡ്മിൻ്റൺ കോക്ക്. അത് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതും ചെയ്തിരിക്കുന്നത്. ഇതൊരു ന്യൂ ഐഡിയ ആണ്. കോക്ക് ഞാൻ പെട്ടെന്ന് ആലോചിക്കുമ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടി എത്തിയൊരു ഐഡിയ ആണ്. അതുകൊണ്ടാണ് നിങ്ങളെ എടുത്ത് ഷെയർ ചെയ്തത്. വേറെ ചാനൽ ഇട്ടിനൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഫ്ലവറാണ്. സെയിം മെത്തേഡ് തന്നെയാണ്. ഫസ്റ്റിന് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്യണം. കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് സ്റ്റിക്കർ വേഗം തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. ഇവിടെ ആ ഒരു സ്റ്റിക്കറിൻ്റെ കുറച്ച് പെയിൻറ്റ് എന്തോന്ന് ആയിട്ടുണ്ട്. ഇപ്പോൾ വളരെ സിമ്പിളാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതിനു മുമ്പായിട്ട് നമുക്ക് എല്ലാ കുപ്പീൻ്റെയും സ്റ്റിക്കർ റിമൂവ് ചെയ്യണം. ഞാൻ ഇപ്പോൾ 3 ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു ഫ്ലവർ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ 3 ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഫ്രൂട്ടിൻ്റെയും ബാക്കി 2 മിനറൽ വാട്ടറിൻ്റെയും. സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാനായിട്ട് ഇവിടെ നിന്നാണ് നമുക്ക് വേണ്ടത്. അതിനെ കുറച്ചൊന്ന് മുമ്പോട്ടാക്കിയിട്ടാണ് നമ്മൾ മുറിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബാഡ്മിൻ്റൺ കോക്ക് കട്ട് ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 2 സർക്കിൾസിൽ അത് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്തത്. നമുക്കിതൊന്ന് ലെവലാക്കി എടുക്കാനാണ്. കത്തി കൊണ്ട് മുറിച്ചാൽ എന്തായാലും ലെവലാവില്ല. അപ്പോൾ കത്രിക കൊണ്ട് കുറച്ചും കൂടി ഒന്ന് ലെവലാക്കുന്നതാണ്. കത്തി ചൂടാക്കിയിട്ടൊന്നുമില്ല. ഞാൻ അതാ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ലെവലല്ല. അപ്പോൾ നമ്മൾ എന്താക്കണം, കറക്റ്റ് ആക്കിയിട്ട് ലെവലാക്കണം. കത്രിക ഉപയോഗിച്ച് കത്രിക ചൂടൊന്നും ആക്കണ്ട. ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് ലെവലാണ് കേട്ടോ. ഈ ഒരു ഭാഗം നമുക്ക് വേണ്ട. നമുക്ക് ഈ ഒരു മുകൾ പോർഷനാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ ഫ്ലവർ. ഇനി നമുക്ക് സ്കെച്ച് പെന്നോ മാർക്കർ പെന്നോ പെർമനൻറ്റ് മാർക്കറോ വൈറ്റ് ബോർഡ് മാർക്കറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് വര ഇട്ടെടുക്കുകയാണ്. ആ ഒരു സ്ഥലത്ത് കറക്റ്റ് എന്താ പറയുക, കറക്റ്റ് പ്ലെയിൻ അല്ല. ഒരു സ്ഥലം പ്ലെയിൻ അല്ല. എൻ്റെ കുപ്പിയിൽ ഒരു എന്താ പറയുക, ഇതുപോലൊരു സ്പൈറൽ പോലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള കുപ്പി എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പം ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യണം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വൈറ്റ് ബോർഡ് മാർക്കറാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. സ്കെച്ച് പെന്നും ഉപയോഗിക്കാം. ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെറ്റൽസിൻ്റെ രൂപത്തിൽ എല്ലാ പെറ്റൽസും കട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പെറ്റല്. ഇനി അത് പെറ്റൽസിൻ്റെ ആ ഒരു ഷേപ്പ് അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും അറിയാമല്ലോ ഷേപ്പ്. ഒരു ഉൾട്ട വി പോലെയാണ് ഉള്ളത്. ഇനി ഉൾട്ട വി തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്താൽ. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തത്. നിങ്ങൾ ബാഡ്മിൻ്റൺ കോക്കിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബാഡ്മിൻ്റൺ കോക്കിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ മേലെ ഐക്കാർഡിലും കൊടുക്കാം. ഐക്കാർഡ് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേലെ സജസ്റ്റ് എന്ന് പറഞ്ഞു വരും. അതമർത്തിയാൽ നിങ്ങളെ വീഡിയോയിലേക്ക് പോകും. എൻഡ് സ്ക്രീനിലും ഇടാം. അതായത് വീഡിയോയുടെ ലാസ്റ്റ് ഒരു കള്ളി വരും. അതമർത്തിയാൽ വീഡിയോയിലേക്ക് പോകും. ഓരോ പെറ്റലും ഇതുപോലെ ഒന്ന് വളച്ചെടുക്കണം. ഫസ്റ്റ് ഒന്ന് ബാക്കോട്ടാക്കി, എന്നിട്ട് ആ ഒരു ഏറ്റവും ലാസ്റ്റ് സ്ഥലത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു എൻഡിങ് സ്ഥലത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പെറ്റൽസിൻ്റെ ആ കൂർത്ത പോർഷൻ അല്ല, നമ്മൾ ഏറ്റവും അവസാനം ഒരു ജോയിൻ ചെയ്യുന്ന ഒരു മൂടിയും ഈ ഒരു പെറ്റലും ജോയിൻ ചെയ്യുന്ന ആ ഒരു സ്ഥലത്താണ് നമ്മൾ മടക്കി കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ചെയ്തു വരുമ്പോൾ മനസ്സിലാവും. പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് ടെർമോക്കോള്. ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ. വേസ്റ്റ് ആയിട്ട് കിടക്കുന്ന കുറേ ഉണ്ടാവുമല്ലോ. ഇതാണ് ഇതിൻ്റെ വലിപ്പം. ഇത് എന്തോ ഒരു സാധനം വാങ്ങിച്ചപ്പോഴാണ്, വാഷിംഗ് മെഷീനോ അങ്ങനെ എന്തോന്ന് വാങ്ങിച്ചപ്പോഴാണ് ഈ ഒരു ടെർമോക്കോൾ എടുക്കുന്നത്. ഇത് കുറേ കാലമായി ഒരു മൂലക്ക് കിടക്കുന്നു. അപ്പം അത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയയും കൂടി തോന്നിയത്. അപ്പം
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഇത് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു പീസായിട്ട് മുറിച്ചത്, പിന്നെ അതിനൊരു ലെങ്ത്ത് വീതി കൂടിയ പോലെ. അപ്പം അതിനെ നടുവിന്ന് പിന്നെയും കട്ട് ചെയ്തു. പിന്നെ ഇതാ ഞാനൊരു സ്കെച്ച് പെൻ എടുത്തിട്ട്, സ്കെച്ചല്ല വൈറ്റ് ബോർഡ് മാർക്കർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. സ്കെച്ച് ഉപയോഗിക്കാം, പെൻസിൽ ഉപയോഗിക്കാം, പെൻ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിൽ എടുക്കാം. എനിക്ക് ആ മൂടീൻ്റെ ആ ഒരു സൈസ്, ആ ഒരു സർക്കിള് ഇതിലേക്ക് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്യാണ്. അപ്പം ഞാൻ അതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാം മൂടിയിൽ കയറുന്നുണ്ടോ എന്ന്. ഇപ്പോൾ കയറുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. എന്നതാ കുറേ പുഷ് ചെയ്ത് കയറുന്നില്ല, കുറച്ച് സൈസ് കൂടിപ്പോയി. പിന്നെ എന്താക്കണം, കട്ട് ചെയ്യണം, കുറച്ചും കൂടി സൈസ് കുറയ്ക്കണം, എന്നിട്ട് നമ്മൾ വെച്ചെടുക്കണം. അപ്പോൾ എൻ്റെ കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരുന്നു. ഞാൻ ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ എന്താ ഇങ്ങനെ വെച്ച് കൊടുത്ത് നല്ല ടൈറ്റ് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളിതാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ തന്നെ അങ്ങ് നിന്നോളും. ഇത് നമ്മുടെ ഫ്ലവറിൻ്റെ ഒക്കെ നടുക്കുണ്ടാവില്ല, ഒരു പൂമ്പൊടി അതുപോലത്തെ ഒരു സംഭവം, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ആയോന്ന് എനിക്കറിയില്ല. പിന്നെ അതാ ഞാൻ ക്രിംസൺ 4 ബ്ലാക്ക് 2 എടുത്തിട്ടുണ്ട്. ക്രിംസൺ എന്ന് വെച്ചാൽ നമ്മുടെ റെഡാണ്. പിന്നെ ഇതാ ഒരു ഫ്ലാറ്റ് ബ്രഷ് വെച്ച് അതിൻ്റെ പെറ്റൽസിലൊക്കെ റെഡ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഞാനിത് പെറ്റൽസിനൊക്കെ സിംഗിൾ കളറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏറ്റവും ലാസ്റ്റൊക്കെ ഷെയ്ഡിങ് ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഭയങ്കര രസമാണ്. പെറ്റൽസിലൊക്കെ കൊടുക്കണം, എല്ലാ സൈസും എത്തണം കേട്ടോ. ആ ഒരു ട്രാൻസ്പെറൻറ്റ് നമുക്ക് കാണാൻ പാടില്ല. അപ്പോൾ അത് ആ ബാക്കിലും എത്തിയിട്ടുണ്ട്. ട്രാൻസ്പെറൻറ്റ് ആയതുകൊണ്ട് തന്നെ മേലെ അടിച്ചപ്പം ബാക്കിലും വന്നിട്ടുണ്ട്. ഞാൻ ഇത് ഒരു കോട്ടേ അടിക്കുന്നുള്ളൂ. ഒരു കോട്ടേ തന്നെ നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? പക്ഷേ ആ ഒരു ബ്രഷിൻ്റെ സ്ട്രൈക്സ് കാണുന്നുണ്ട്. ബാക്കിലും മുമ്പിലും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ മുമ്പിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി ഇതാ ഈ ഒരു പോർഷൻ കൂടി എല്ലാവരുടെയും ഒന്ന് കവർ ചെയ്യണം കേട്ടോ. ആ ഒരു ടെർമോക്കോള് ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും കളർ ചെയ്യണം. ഇനി റെഡ് എന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഓറഞ്ചും മഞ്ഞയും ഒക്കെ എടുക്കാം, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം ഞാൻ എന്താ കളർ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് ഒരു ടെർമോക്കോൾ പോലെ പെയിൻ്റ് അടിച്ചപ്പം, പെയിൻ്റ് അടിച്ചതല്ല, പെയിൻ്റ് ആയതാണ് കേട്ടോ. അപ്പം എന്താ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണക്കാൻ വെക്കണം. ഞാൻ ഉണക്കിയിട്ടില്ല കേട്ടോ. ഉണക്കാണ്ട് തന്നെ ഞാൻ ബ്ലാക്ക് കളറും അടിച്ചു. ഇനി ഇതാ ബ്ലാക്ക് ആ ഒരു ടെർമോക്കോളിൽ നമ്മൾ അടിക്കണം. ഇത് വീഴുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ബ്ലാക്ക് അടിച്ചു. ബ്ലാക്ക് അല്ലായിരുന്നു നല്ലത്, യെല്ലോ ആയിരുന്നു നല്ലത്. യെല്ലോ ഓറഞ്ച് അതൊക്കെ നല്ല രസമാണ്. ഞാൻ ബ്ലാക്ക് അടിച്ചു പോയി. അടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ യെല്ലോ കൊണ്ട് ഒരു ടച്ചും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ബ്ലാക്ക് അടിച്ചു. അന്നേരമാണ് അമ്മ പറഞ്ഞത് ബ്ലാക്ക് വേറൊരു ഷെയ്ഡും കൊടുത്തോ, യെല്ലോ കൊടുക്കുമെന്ന്. അപ്പോൾ ഞാൻ അതാ യെല്ലോയും കൂടി കൊടുക്കുന്നുണ്ട്. ഫ്ലാറ്റ് ബ്രഷ് വെച്ച് തന്നെ ഒന്ന് കുത്തി കൊടുക്കുകയാണ്. ഞാൻ കുത്തല്ലായിരുന്നു വിചാരിച്ചത്, ഒരു എന്താ പറയുക, ഒരു ഷെയ്ഡിങ് പോലെ. പക്ഷെ ഞാൻ കുത്തന്നെ ഇട്ടെടുത്തു. പിന്നെ 0 ബ്രഷ് വേറെ ഏതോ ഒരു പെട്ടിയിലാണ് വെച്ചത്, അതുകൊണ്ട് ഞാൻ ഫ്ലാറ്റ് ബ്രഷ് തന്നെ പിന്നെ എടുത്തു. അതൊക്കെ കഴുകണ്ടേ പിന്നെ. അപ്പോൾ ഞാൻ അതാ കുത്ത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടേക്ക് ബ്ലാക്ക് എത്തിയിട്ടില്ല, തെർമോക്കോളിൻ്റെ വൈറ്റിനെ കാണുന്നുണ്ട്. അടിയൊന്നും ആരും ശ്രദ്ധിക്കില്ല. പിന്നെ നിങ്ങൾക്ക് സ്റ്റെമ്മും കൂടി വെച്ചെടുക്കാം ഫ്ലവറിന്, അത് ഞാൻ പറയാം കേട്ടോ. സ്റ്റെമ്മ് വെച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ ഒരു ഹോൾ ഇട്ടാൽ മതി. ഹോളിടാൻ അലൂമിനിയം കമ്പിയോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്റ്റിക്കോ പപ്പടം കുത്തിയൊക്കെ ഇല്ലേ, അതിനെ കൊണ്ട് ചൂടാക്കിയിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് അലൂമിനിയം കമ്പി എന്ത് വേണമെന്ന് വെച്ചാൽ അത് ഇട്ടുകൊടുത്താൽ മതി, അതിലേക്ക് കുത്തി കൊടുത്താൽ മതി, നല്ലപോലെ നിൽക്കും. പിന്നെ ഗ്ലൂഗൺ വെച്ചും സ്റ്റിക്ക് ചെയ്യാം. പിന്നെ പേപ്പർ ട്യൂബില്ലേ, അത് ഫ്ലവറിനൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഒരു എൻഡിങ് സ്ഥലത്തൊന്ന് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. എൻഡിങ് സ്ഥലം എന്ന് പറഞ്ഞാൽ മിക്കവർക്കും അറിയാമായിരിക്കും. ഫ്ലവറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു എൻഡിങ്ങിൽ 3 കട്ടിടും, എന്നിട്ട് അതിൽ ഗം അപ്ലൈ ചെയ്തിട്ട് ഫ്ലവറിലേക്ക് സ്റ്റിക്ക് ചെയ്യും. അപ്പോൾ ഇത്രയല്ലേ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഫ്ലവർ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പ്ലാസ്റ്റിക് കവർ വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ്, ഫാമിലീസ്, റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ല വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ, ഹാപ്പി ക്രാഫ്റ്റിംഗ്.